Fuck. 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 Slow, slow, slow. Fuck. Teresa. Fuck. Sit. Sit. Susie. I lucky. You lucky. Mommy lucky. House lucky. നിങ്ങൾ എന്തിനാണ് എന്റെ ഡാഡി ഇങ്ങനെ കുടിപ്പിച്ചു കൊല്ലുന്നത്? യു ഡോണ്ട് വറി ഐവർ, യു ഡോണ്ട് ഇൻസൾട്ട് മൈ ഫ്രണ്ട്സ്. എന്റെ കൂട്ടുകാരെ ആക്ഷേപിക്കരുത്. ഞാൻ ഫ്രണ്ടോ? ഓ സോറി, യു ആർ മൈ ഫാദർ ലോ മൈ ബോയ്. ഇപ്പൊ അമ്മായിപ്പനായോ? താങ്ക് യു. മീറ്റ് മീ ടുമാറോ. ഗുഡ് നൈറ്റ്. ഞാൻ വന്ന കാര്യം പറഞ്ഞില്ലല്ലോ. കേൾക്കണമെന്നില്ല. സൂസനെ അലോഷ്യസ് മുതലാളി കെട്ടാവുന്ന സംബന്ധിച്ചു. അതിനായിരുന്നു ഈ കൂട്ടുകൂടി. സൈമൺ പോയി, ശവം പോലും കിട്ടിയില്ല. പിന്നെ എന്തിനാ ഈ കാത്തിരിപ്പ്? സൈമൺ പോയെങ്കിലേ ഞാൻ മടത്ത് ചേർന്ന് സന്നിധിച്ചോളാം. നമ്മൾ അങ്ങ് പോയാട്ടെ. സ്വർണ കെട്ടികൾ എവിടെയാണ് വിളിച്ചു വെച്ചിരിക്കുന്നത് പറയടാ. എവിടെയാണ് ഒളിച്ചു? നിന്നെ കൊണ്ട് ഞങ്ങൾ പറയിപ്പിക്കും. ഹായ് ജൂലി, ഞാനൊരു സന്തോഷ വാർത്ത അറിയിക്കാനാ വന്നത്. എന്റെ സഹോദരനെ കൊന്ന വിവരമായിരിക്കും. അതൊരു ദുഃഖസത്യം. അതങ്ങനെ സന്തോഷ വാർത്തയാകും? എന്റെ സഹോദരന്റെ മരണം കൊണ്ട് നിങ്ങളെങ്കിലും രക്ഷപ്പെട്ടല്ലോ. എന്നെ കപ്പലിലെ ക്യാപ്റ്റനാക്കി. എനിക്കൊന്നും കേൾക്കണമെന്നില്ല. ആ നേട്ടത്തിൽ പങ്കുചേരാൻ ജൂലിയെ ക്ഷണിക്കാനാണ് ഞാൻ വന്നത്. മനസ്സിലാകുന്ന ഭാഷയിൽ പറയൂ. ഞാൻ ജൂലിയെ സ്നേഹിക്കുന്നു. ഒരു കാമുവൻ വന്നിരിക്കുന്ന ജൂലി കളിക്കണ്ട. എന്റെ സഹോദരനെ കൊന്ന ചോരയുടെ മണം മാറുന്നതിന് മുമ്പ് കയറി വന്നിരിക്കുന്നു. ജൂലി, നടന്നു നടന്നു. നിന്റെ എല്ലാ മരുന്ന് സഹോദരനും പോയി. ഇനി നീ ഒറ്റയ്ക്ക് ഇങ്ങനെ എത്ര കാലം കഴിയും? അനുകമ്പയ്ക്ക് നന്ദി. എന്നെ വിശ്വസിക്കൂ, സൈമന്റെ മരണത്തിൽ എനിക്ക് പങ്കില്ല. പങ്കില്ല അല്ലേ? ജൂലി, ഞാൻ തൽക്കാലം പോകുന്നു. നിനക്ക് രണ്ടാഴ്ച സമയം തരുന്നു. ഞാൻ വീണ്ടും വരും. അന്ന് കാണാൻ പോകുന്നത് എന്റെ പ്രേമമായിരിക്കും. വാശി പിടിച്ച് ജീവിതം കളയല്ലേ. എന്റെ സൈമണെ കൊന്ന അലോഷ്യസ് മുതലാളിയെ കെട്ടണമെന്നല്ലേ ഡാഡി പറഞ്ഞു വരുന്നത്? അയാൾ അത്രക്കാരനല്ല മോളെ. അയാൾ ഇന്ന് കോടീശ്വരനാണ്. അയാളെക്കാൾ വലിയ കോടീശ്വരന്മാർ വേറെയും കാണും. അയാൾ നല്ലൊരു തുക ഇങ്ങോട്ട് തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അമ്മയ്ക്കും പണമാണ് ആവശ്യം അല്ലേ? ചത്തവന് വേണ്ടി കാത്തിരുന്നിട്ട് എന്ത് കാര്യം?
ഞാൻ പറഞ്ഞതനുസരിച്ച് അയാൾ കല്യാണത്തിൽ മന്ത്രകൂടി മായി കഴിഞ്ഞല്ലോ അത് ശവക്കൂടിയായി മാറാൻ പോവാണ് ശിക്ഷൻ നിനക്ക് സൂയിസൈഡ് ചെയ്യാം ഞങ്ങളോ ഇവിടാണെങ്കിൽ കഴുത്തറ്റ കടമ ആ കട എങ്ങനെ വിട്ടാനാ നിങ്ങൾക്ക് സുഖമായി ജീവിക്കാൻ എന്നെ വിൽക്കണമല്ലേ മനസ്സിലായി കാണുമല്ലോ എന്റെ ജീവചരിത്രത്തിൽ പരാജയത്തിന്റെ അധ്യായങ്ങളേ ഇല്ല ഇത് നിനക്ക് വേണ്ടി വാങ്ങിച്ച വിവാഹ വസ്ത്രങ്ങളാണ് ഈ മന്ത്രകോടി ശവക്കോടിയാക്കി മാറ്റുമെന്നല്ലേ നീ ഭീഷണി മുഴക്കിയത് രണ്ടിലൊന്ന് ഇപ്പോൾ ഇവിടെ വെച്ചറിയണം ഒന്നുകിൽ ഈ വിവാഹവസ്ത്രം അണിഞ്ഞ് സുസ്മേരവതിനിയായി നീ എന്നോടൊപ്പം ശയിക്കണം ഇല്ലെങ്കിൽ നിന്നെ കൊന്ന് ആ ശവശരീരത്തിൽ ഈ കോടി ഞാൻ അണിയിക്കും രണ്ടിലൊന്ന് വേഗം വേണം ഏതായാലും ഒരേ വികാരത്തോടെ ഞാൻ സ്വീകരിക്കും പിന്നൊരു കാര്യം ഈ മുറി എന്റെ സാമ്രാജ്യമാണ് ഇതിനകത്തു നിന്ന് നിനക്ക് രക്ഷപ്പെടാനാവില്ലെന്നറിയാമല്ലോ ആത്മഹത്യ ചെയ്യാൻ പോലും നിനക്ക് പറ്റില്ല എനിക്കൊരു അപേക്ഷയുണ്ട് നിവേദനം കേൾക്കാൻ ഞാനൊരു ഭരണാധികാരിയോ പട്ടാള തലവനോ അല്ല ഞാൻ എന്റെ ഭർത്താവാണ് ഞാൻ മറ്റൊരാളിന്റെ കാമുകയാണ് മണ്ണിന്റെയും പെണ്ണിന്റെയും കഴിഞ്ഞകാല കഥകൾ അന്വേഷിക്കുന്നത് മൗഢ്യമാണ് കൈവശക്കാരന്റെ സാമർഥ്യം പോലെ നന്നാക്കുകയും നാശമാക്കുകയും ചെയ്യാം അങ്ങയുടെ ചെറുമകളുടെ പ്രായം തന്നെ എനിക്കുള്ളൂ നീ ബുദ്ധിമതിയാ
ആ ഓലപ്പാമ്പ് കാട്ടി എന്നെ ഒതുക്കാൻ ശ്രമിക്കരുത്. ആദ്യ രാത്രിയിൽ ഭർത്താവ് ഭാര്യയെ ബലാത്സംഗം ചെയ്യുക, അതൊരു രസമുള്ള അനുഭൂതിയാണ്. ഹലോ, യെസ് സർ. ഇന്ന് ഇരുട്ടി വെളുക്കുന്നതിനകം ജൂലി ഞങ്ങൾ കൊണ്ടുവരും. അവൾ മുതലാളിയുടെ മുൻപിൽ ഡാൻസ് ചെയ്തിരിക്കും. യെസ് സർ. ഓക്കെ.